ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ കെ പി ശശികല ടീച്ചർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. വിഴിഞ്ഞത്ത് ഹിന്ദു ഐക്യവേദി നടത്തിയ മാർച്ചിൽ പങ്കെടുത്തതിനാണ് കേസെടുത്തത്. കണ്ടാലറിയുന്ന 700-ഓളം പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. വർഗീയ ധ്രുവീകരണത്തിനും കലാപത്തിനും ശ്രമിച്ചെന്ന് ചൂണ്ടിക്കാട്ടി വിഴിഞ്ഞം സമരസമിതി കൺവീനർ ഫാദർ ടിയോഡേഷ്യസിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. വിഴിഞ്ഞത്ത് അക്രമിക്കപ്പെട്ട ഹൈന്ദവ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ മുല്ലൂരിലേക്ക് ബഹുജന മാർച്ച് നടത്തിയത്. ആയിരക്കണക്കിന് പ്രവർത്തകർ സമാധാനപരമായി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യാനായിരുന്നു ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ കെ പി ശശികൽ ടീച്ചർ എത്തിയത്. എന്നാൽ മാർച്ചിൽ പങ്കെടുത്ത ശശികൽ ടീച്ചർ ഉൾപ്പെടെ 700 പേർക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സംഘം ചേരൽ, പൊതുഗതാഗതം തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സമാധാനപരമായി നടന്ന മാർച്ചിനെതിരെ പോലീസ് കേസെടുത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തുനിന്നും ഉയരുന്നത്. അതേസമയം മന്ത്രി വി അബ്ദുൾ റഹ്മാനെതിരെ വർഗീയ പരാമർശം നടത്തിയ സമരസമിതി കൺവീനർ ഫാദർ തിയോഷിസിനെതിരെയും പോലീസ് FIR രജിസ്റ്റർ ചെയ്തു. മതസ്പർദ്ധ ഉണ്ടാക്കൽ, വർഗീയ കലാപത്തിന് ആഹ്വാനം ചെയ്യൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. വർഗീയ ധ്രുവീകരണത്തിന് തിയോഷിസ് ശ്രമിച്ചുവെന്നും FIR പറയുന്നു. മലപ്പുറം സ്വദേശി നൽകിയ പരാതിയിലാണ് പോലീസ് നടപടി. അഖിൽ പലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.